ബ്രെയിൻ ഈറ്റിംഗ് അമീബയെക്കുറിച്ച് നമ്മൾ ഈയിടെ ന്യൂസിലൊക്കെ കേൾക്കാൻ ഇടയായി. ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബ മൂലം ആലപ്പുഴയിൽ ഒരു 15 വയസ്സുള്ള ഒരു കുട്ടി മരിക്കുവാൻ ഇടയായി. എന്താണ് ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബ? നാegleriafowleri എന്നറിയപ്പെടുന്ന ഈ ഒരു അമീബ സാധാരണയായിട്ട് മലിനജലത്തിലും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും കുളങ്ങളിലും പുഴകളിലും അതുപോലെ തന്നെ തടാകങ്ങളിലും അരുവികളിലും ഈ ഒരു അമീബ കണ്ടുവരുന്നുണ്ട്. ഇളം ചൂടുള്ള വെള്ളങ്ങളിലാണ് ഈ അമീബ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. ഉപ്പുവെള്ളത്തിലും അതുപോലെ തന്നെ ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിലൊന്നും ഈ അമീബ സാധാരണയായിട്ട് കണ്ടുവരാറില്ല. മൈക്രോസ്കോപ്പിക് വ്യൂയിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു അമീബയെ കാണാൻ സാധിക്കുകയുള്ളൂ. കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഈ വെള്ളത്തിലൊക്കെ നമ്മൾ കുളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ നീന്തുന്ന സമയത്തും ഡൈവ് ചെയ്യുന്ന സമയത്തൊക്കെ മൂക്കിലേക്ക് നമുക്ക് ഈ വെള്ളം കയറുകയും ഈ അമീബ നമ്മുടെ ഓൾഫാക്ടറി നെർവ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്മെല്ല് അറിയുന്ന നെർവാണ്. സോ ആ നെർവ് വഴി ഈ ഒരു അമീബ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുകയും ഇത് നമ്മുടെ ബ്രെയിൻ സെൽസിനെ നശിപ്പിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. സോ ബ്രെയിനിലെ വീക്കം വരികയും പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് എന്നുള്ള ഒരു അസുഖത്തിലേക്ക് ഇത് പോകുകയും ചെയ്യുന്നു. സോ ഈ ഒരു അമീബ നമ്മുടെ ബ്രെയിനിൽ എത്തിയ ഒരു 1 to 2 വീക്കിനുള്ളിൽ നമുക്ക് സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് സിംറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ സ്മെല്ലും ടേസ്റ്റും പതിയെ നമുക്ക് നഷ്ടമാകുകയും പിന്നീട് നമുക്ക് തലവേദനയും അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഒരു വോമിറ്റിംഗ് സെൻസേഷനും ഫീവറും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസീസ് പ്രോഗ്രസ് ചെയ്യുന്നതിനനുസരിച്ച് സിംറ്റംസ് നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. പതിയെ നമ്മുടെ കഴുത്തിനും നല്ല സ്റ്റിഫ്നെസ് പോലെയും കഴുത്ത് അനക്കാൻ പറ്റാത്ത ഒരു പ്രോബ്ലം ആവുകയും വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അപസ്മാരം വരുവാനും ചാൻസസ് ഉണ്ട്. ഇത് കൂടാതെ കാഴ്ചശക്തിയിൽ മങ്ങൽ വരികയും അതുപോലെ തന്നെ നമ്മുടെ ബിഹേവിയറൽ ചേഞ്ചസ് വരികയും ചെയ്യുന്നു. ബിഹേവിയർ ചേഞ്ചസ് എന്ന് പറയുമ്പോൾ അമിതമായിട്ടുള്ള ഇറിറ്റേഷൻസും അതുപോലെ തന്നെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുകയും ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻസും ആ പേഷ്യൻസ് കാണിക്കുവാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ ലേറ്റർ സ്റ്റേജസിൽ നമുക്ക് ചിലപ്പോൾ കോമ സ്റ്റേജിലേക്ക് വരെ ഈ ഒരു കണ്ടീഷൻ പോകുവാനുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. സെറിബ്രോസ്പൈനൽ ഫ്ലൂയിഡ് എടുത്ത് നമുക്ക് ഈ ഒരു അമീബയെ നമുക്ക് അതിന്റെ പ്രസൻസ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. റാപ്പിഡ് ടെസ്റ്റ് നമുക്ക് അവൈലബിൾ അല്ല. ഈ ഒരു ടെസ്റ്റിലൂടെ മാത്രമേ നമുക്കത് കണ്ടുപിടിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് സാധാരണയായിട്ട് എഫക്ട് ചെയ്യുന്നത് ഇമ്മ്യൂണിറ്റി പവർ വളരെ ലോ ഉള്ള ആൾക്കാരിലും അതുപോലെ തന്നെ നമുക്ക് സൈനസൈറ്റിസിനൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് എഫക്ട് ചെയ്യാവുന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇത് എഫക്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഒരു പകരുന്ന ഒരു അസുഖമല്ല. ഈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം നമ്മൾ കുടിച്ചത് കൊണ്ടും നമുക്ക് ഇങ്ങനെ ഒരു അസുഖം വരണമെന്നും ഇല്ല. ഈ മൂക്കിലൂടെ നമുക്ക് ഈ ഒരു അമീബ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് ഈ ഒരു അസുഖം നമ്മളെ ബാധിക്കുന്നത്. മരണനിരക്ക് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 100% ആണ്. പേഷ്യന്റ് ഇത് ഡയഗ്നോസിസ് ചെയ്ത് വരുമ്പോഴേക്കും ഓൾമോസ്റ്റ് നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇതിന്റെ മരണനിരക്ക് വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ ഒരു ഡിസീസ് നമുക്ക് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുകയും ഡിസീസ് അമിതമായിട്ട് പ്രോഗ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇതിനെ മെഡിസിനിലൂടെ നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അസുഖം വരാണ്ടിരിക്കാനുള്ള ഒരു പ്രിവെൻഷൻ ആണ് നമ്മൾ മെയിൻ ആയിട്ടും നോക്കേണ്ടത്. സോ ഇങ്ങനെയുള്ള മലിനജലത്തിൽ കുളിക്കാതിരിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ സ്വിമ്മിങ് അല്ലെങ്കിൽ വാട്ടർ സ്പോർട്സിലൊക്കെ ഏർപ്പെടുന്നവരാണെങ്കിൽ നോസ് ക്ലിപ്സ് യൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ സ്വിമ്മിങ്ങിനൊക്കെ ശേഷം നമ്മൾ നീന്തി കുളിച്ചതിന് ശേഷം നമ്മൾ മൂക്ക് നന്നായിട്ട് നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടറിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഡിസ്റ്റിൽഡ് വാട്ടർ ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് മൂക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പരിസരം വൃത്തിയായി സൂക്ഷിക്കും. അതുപോലെ തന്നെ മലിനജലം ഉള്ളതൊക്കെ ആണെങ്കിൽ അത് പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ചെയ്ത് ക്ലീൻ ആക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.